ഹായ്, ഞാൻ സിജിൻ ജോ. നമുക്കിപ്പോൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വീടിൻ്റെ പരിസരത്തുള്ള സ്ഥലങ്ങൾ കുറച്ച് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. പുറത്തിറങ്ങാൻ പറ്റില്ല ലോക്ക്ഡൗണിൻ്റെ പ്രശ്നം കൊണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളും ഒക്കെ കാണിക്കാം എന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. വേറെ പിന്നെ നിങ്ങളിലേക്ക് കുറച്ച് ദിവസമായല്ല വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്തുള്ള പരിസരത്തുള്ള സ്ഥലങ്ങൾ കാണാം കേട്ടോ. ഓക്കെ. കുറച്ച് ജാതിയൊക്കെ ഉണ്ട്. ഇത് ജാതിയാണ് ഈ നിൽക്കുന്നത്. ഫുള്ള് ജാതിയാണ്. അപ്പുറം ജാതിയാണ്. ഇപ്പുറത്തേ ഇപ്പം നമുക്ക് തൊട്ടിപ്പുറത്തേ നമുക്കൊരു ഇതുണ്ട്. ഈ താറാവിൻ്റെ എന്തിനാ പൂട്ടി ഇവിടെ ഉള്ളത്? താറാവ്. താറാവിൻ്റെയൊക്കെ ഒരു ഫാമുണ്ട് ഇവിടെ. മീനുണ്ട്. മീനുണ്ട്. ഇപ്പോൾ ലോക്ക്ഡൗൺ ആയ കാരണം ഇപ്പോൾ അത് കൊടുക്കലൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. വേണോ? അതാണോ? അപ്പോൾ ഇപ്പോൾ താറാവിൻ്റെ ഫാം കാണാൻ പറ്റുമെങ്കിൽ നോക്കട്ടെ. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ അത് കാണാം കേട്ടോ. താറാവുണ്ട്. കൂട്ടിലാണ് താറാവ്. താറാവിനൊക്കെ കൂട്ടിലിട്ട് ഇത് വലിയ ഫാമാണ് കേട്ടോ. വലിയ ഫാമാണ് ഇത്. ഇപ്പോൾ താറാവിനൊക്കെ കൂട്ടിലടച്ചിട്ടൊക്കെയാണ്. കണ്ടോ? താറാവിൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാമെന്ന് എനിക്കറിയില്ല. കേൾക്കാമായിരിക്കും. ഒരു സൗണ്ട് കേട്ടപ്പോഴേക്കും ഭയങ്കര താറാവ് നോക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ഫുള്ള് അഴിച്ചിട്ട് നടത്തണതാണ്. നെറ്റാണ് ഈ കെട്ടിയത്. നോക്കട്ടെ കാണാൻ പറ്റുന്നറിയില്ല. അതിന് താറാവ് നമുക്കേ ഇവിടുത്തെ ആളുകളില്ലാത്തതൊന്നും അല്ലെങ്കിൽ നമുക്ക് അകത്ത് കയറി ഷൂട്ട് ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഇത് താറാവുകൾക്ക് ഇങ്ങനെ നടന്നു പോകാനായിട്ട് നാച്ചുറലായിട്ട് ചെയ്തേക്കണത്. നാച്ചുറലായിട്ടൊക്കെ ഉണ്ട്. അഴിച്ചിട്ട് നടത്തണം നാച്ചുറലായിട്ട് തന്നെ. നടത്തല്ല ഇതുകൊണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു പുഴയുണ്ടെന്നാണ് പറയുന്നത്. പുഴയല്ല ഒരു ചെറിയൊരു അരുവി. ഞാൻ ഉറവാണ്. നമ്മൾ അവിടെയായിട്ട് എത്തിയിട്ടുണ്ട്. കാണാട്ടെ, നോക്കട്ടെ എന്തോരം ഇതാണ്. കുളിക്കാനൊക്കെ പറ്റുന്ന പൂട്ടി. വെള്ളമുണ്ടല്ലോ. വെള്ളമുണ്ട്. നിങ്ങൾ ഇറങ്ങി കാണിക്കണ്ട. ഇവര് അയ്യോ വാവച്ചൻ വീണു. സാരില്ല കുഴപ്പമില്ല. വാവച്ചൻ എന്തായാലും കുളിക്കാനുള്ളതാണ്. തണുപ്പുണ്ടോ വെള്ളത്തിന്? ഇപ്പം ഇറങ്ങി. രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇറങ്ങുന്നില്ല. ഇറങ്ങി നമുക്ക് അപ്പുറത്തേക്ക് പോകാമോ? വേണ്ട, ഞാൻ ചോദിക്കട്ടെ. റോഡല്ലേ നമുക്ക് അവിടെ എത്തണില്ല. അവിടേക്ക് എത്തിക്കണം. കാണും അത് റോഡാണ് കാണുന്നത്. ഇതിന് കയറി പോണോ? ഞാൻ ഇറങ്ങട്ടെ എന്നാ. ഞാനും ഇറങ്ങിയാണ്. വീഴുമെന്ന് കണ്ടറിയാം നിങ്ങൾക്ക്. ദൈവമേ, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഞാൻ ഇറങ്ങിപ്പോ കയറുന്നില്ല. അങ്ങോട്ടേക്ക് അങ്ങോട്ട് പോകണ്ടേ? പോരാ. ഞാൻ ഇറങ്ങിയത് ഇതാണ്. ചെറിയൊരു അരുവിയാണ് കേട്ടോ. ഇത് മോളിൽ മലയിൽ നിന്ന് ഒലിച്ചിറങ്ങി വരുന്നതാണ്. ആദ്യം ഞാൻ ഒരു പ്രാവശ്യം വണ്ടിക്ക് വന്നപ്പോൾ ഇവിടെ ഉണ്ടായില്ല. ഇത്രയും വെള്ളം ഉണ്ടായില്ല. കുറച്ച് വെള്ളം ഉണ്ടായില്ല. ഇത് ചെറിയ അല്ല. ഞാൻ വരുന്നില്ല. നിങ്ങൾ ഇറങ്ങിക്കോ. ഞാനില്ല. വീട്ടിലോട്ടാ സൂക്ഷിച്ച് വളരെ സൂക്ഷിച്ച്. റോഡ് കാണുന്ന റോഡ് കേട്ടോ. കല്ല് കണ്ടില്ലേ? ചെങ്കല്ല് കണ്ടില്ലേ? അതാണ് റോഡ്. നമുക്ക് റോട്ടിൽ പോകാം. വേണ്ട, റോട്ടിൽ പോകണ്ട. ഇനിയിപ്പോൾ നമ്മൾ അത് ബ്ലൂ കളറിലെ ഒരു ഷീറ്റല്ലേ, അത് നഴ്സറി. നമ്മൾ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ഈ കാട്ടിലേക്ക് കൂടി നമ്മളങ്ങോട്ട് കയറി പോകണം. അതിപ്പോൾ ഇവിടെ വല്ലേ ജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാവും. ഇവിടെ ഒരു ഞണ്ടുണ്ട് കേട്ടോ. കണ്ട ഞണ്ട്
എൻട്രിക്കാണ് ഞണ്ട് കണ്ടു. എൻട്രിക്കിന് വാവച്ചനാണ് കേട്ടോ. എൻട്രിക്ക് തന്നെ വാവച്ചനാണ്. വാവച്ചന് കുളിക്കണമെന്ന് പറയുന്നത്. വാവച്ചൻ കുളിക്കുന്നുണ്ടാ? എന്തായി കുളിക്കുന്നില്ലേ? നമ്മളപ്പുറത്തൊരു കുളം കണ്ടില്ലേ? അവിടേക്ക് പോയി നമ്മൾ വീട്ടിൽ കൂട്ടുകാരെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വണ്ടിക്ക് വന്നു പറഞ്ഞു. അത് ആ വഴിയിലോട്ട് നമ്മൾ എത്താൻ പോണത്. ഇപ്പോൾ അവർ നിൽക്കണത് ആ വഴിയിലാണ്. ഇതിക്കാണ് ഞങ്ങൾ കാറിന് വന്നു പറഞ്ഞത്. നമ്മൾ സ്ഥലത്തെത്തി. ഇപ്പം ഞങ്ങൾ ആദ്യം കണ്ട സ്ഥലത്ത് എത്തി എന്നാണ് അവർ പറയണത്. ഇവിടെയാണ് അതന്നെ ഇവിടെയാണ് നമ്മൾ വന്ന സ്ഥലം. ഇതിക്കൂടി ഇതൊക്കെ വണ്ടിയൊക്കെ പോകുന്ന റോഡാണ്. ഇതാണ് നേഴ്സറി. കണ്ട നമുക്ക് അകത്ത് കയറി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ആളില്ലാത്തതുകൊണ്ട് അകത്തേക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഇത് കാണിച്ചില്ല. ഇത് വേണ്ട ഇവരോട് കവുങ്ങുകളൊക്കെ നിൽക്കുന്നത്. പിന്നെ പ്ലാവ് സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലോട്ട് പോകണം. നമുക്ക് കയറാൻ പറ്റില്ല. വെച്ചാൽ അതിക്രമിച്ച് കിടക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കണ്ട മഴയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇതാണ് റോഡ്. നാച്ചൻ കുളിക്കാൻ പോണെന്ന് പറയണം. ഇവിടെ നല്ല വെള്ളമുണ്ട്. നല്ല ഇത്തിരി കുളിക്കാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ. ഞണ്ടൊന്നും ഉണ്ടാവൂലോ ആച്ചാ? വെള്ളത്തിന്റെ സൗണ്ട്. വെള്ളത്തിന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുമെന്ന് അറിയില്ല. ആ വെള്ളം വന്നതിന്റെ സൗണ്ട് കണ്ടോ? അത് കേൾക്കുന്നൊന്നും അറിയില്ല. നോക്കിക്കോട്ടെ, അതൊരു പ്രത്യേക മാസ്മരികമായ സൗണ്ടാണ്. ആവശ്യം കുടിച്ചിട്ട് മാത്രം പറ്റില്ല. നല്ല സ്ഥലമാണ്. ഇപ്പോൾ നല്ല സൗണ്ട് കേൾക്കാം. ഈ സൗണ്ട് കേൾക്കണമെങ്കിൽ എല്ലാവരും ഹെഡ്ഫോൺ തന്നെ വെച്ച് കേൾക്കണം കേട്ടോ. ഇവിടെ കുറച്ചും കൂടി നല്ല സ്ഥലമുണ്ട്. വെള്ളം ഇത്തിരി ഇവരിങ്ങനെ തടഞ്ഞു നിർത്തിയിട്ട് ഒരു അണ കെട്ടി പോലെ കെട്ടിയിട്ട് ഇപ്പോൾ നല്ല വെള്ളമുണ്ട്. അത് ശരിക്കും കുളിച്ച് വളരെ ദൂരത്തു നിന്നായിരിക്കും ഈ വെള്ളം വരുന്നത്. ചെറിയ ചെറിയ കണങ്ങളായിട്ട് ഇത്രയും ലാസ്റ്റ് ഇത്രയും വലുതായി. ഇനി ഇതിനേക്കാളും വലുതായി. അങ്ങനെയാണ് ഈ വെള്ളം വരുന്നത്. ഓക്കെ, ആവശ്യം നമ്മൾ പറ്റിച്ചാന്ന് തോന്നുന്നു ചേട്ടാ. നഗരം പോകാൻ പറ്റുമോ? എന്നാ രണ്ടുപേരും നന്നായിട്ട് കുളിച്ചേക്കുണ്ട്. എന്തുപറ്റി? പപ്പൂട്ടിയാണ് ഞങ്ങളുടെ വഴി കാണിക്കുന്ന ആള്. പപ്പൂട്ടി പല സ്ഥലത്തേക്കൊക്കെ പോകുന്നുണ്ട്. ദൈവത്തിനറിയാം.
രണ്ടരക്ക് പോവാ. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ കൊച്ചു ചാനലെല്ലാം സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരുടെയും ലോകത്തിലെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഓക്കെ.